Hi guys, തിരിച്ചു വന്നിരിക്കുന്ന ഒരു പുതിയ വീഡിയോ ആയിട്ട് ഈ വീഡിയോ നമ്മൾ ചെയ്യാൻ പോകും മൈക്രോഫോൺ OnePlus Buds Pro 2. ഇതിനെ നമ്മൾ ഡിഫറൻസ് സിനാരിയോസ് യൂസ് ചെയ്ത് നോക്കും. ഇതിന്റെ മൈക്രോഫോണിന്റെ ക്വാളിറ്റി എങ്ങനെയാണ്, പിന്നെ നമ്മൾ സംസാരിക്കാൻ ഇതുകൊണ്ട് എന്തൊക്കെ ചെയ്യാം എന്ന വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പം നമ്മൾ വണ്ടി ഓടിക്കുവാണ്, ഹെൽമെറ്റ് ഇടാതെ. ഈ സിനാരിയോയിൽ ഒത്തിരി കാറ്റ് വരുന്നുണ്ട്, അത് മൈക്കിൽ ഹിറ്റ് ചെയ്യുന്നുണ്ട്. ഈ സിനാരിയോയിൽ മോസ്റ്റ്ലി കാറ്റിന്റെ കാരണം നമ്മളുടെ ഒച്ച നല്ലപോലെ കേൾക്കാൻ പറ്റില്ല. ഹോപ്പ്ഫുള്ളി എന്റെ ഒച്ച ക്ലിയർ ആണ്, പിന്നെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കൂടുതൽ ഓവർ പവറിങ് ആണ്. സമയത്താണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ വണ്ടി ഓടിക്കുമ്പോൾ ഹെൽമെറ്റ് ഇട്ടിട്ട്, പക്ഷേ വൈസർ ഓപ്പൺ ആക്കി വെച്ചിട്ട്. ഇത് ഓപ്പൺ ഫേസ് സിനാരിയാണ്. ഈ സിനാരിയോയില് ഒത്തിരി കാറ്റൊന്നും കിട്ടില്ല, ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കുറവായിരിക്കും. നമ്മൾ ഹെൽമെറ്റ് ക്ലോസ് ചെയ്യാം. ഇപ്പൊ ഹെൽമെറ്റ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ട് കൂടുതൽ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഇല്ലായിരിക്കും, പിന്നെ കാറ്റ് ഇല്ലായിരിക്കും. പക്ഷേ ഇപ്പം പ്രോബ്ലമാണ് എക്കോ. സോ നോയിസ് ക്യാൻസലിംഗ് മൈക്രോഫോൺസില് നോയിസ് ക്യാൻസലിംഗ് ഇയർഫോൺസില് എക്കോ ഒരു വലിയ പ്രോബ്ലമാണ്. കാരണം ഒരു മൈക്ക് നമ്മളുടെ ഒച്ച കേൾക്കുന്നുണ്ട്, അത് നമ്മളുടെ ഒച്ച കേൾക്കാൻ നോക്കുമ്പോൾ ഒറ്റമായിട്ട് ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് റിമൂവ് ചെയ്യാനായിട്ട് അതിന്റെ സൗണ്ട് കേൾക്കും. ഇപ്പൊ രണ്ടിനും സെയിം സൗണ്ട് ഒരുമിച്ച് കിട്ടുമ്പോൾ കുറച്ച് ഡിലേ വരും. ആ ഡിലേ ആണ് എക്കോ ക്രിയേറ്റ് ചെയ്യുന്നത്. സോ ഹെൽമെറ്റ്സിന് ജനറലി നോൺ നോയിസ് ക്യാൻസലിംഗ് ഹെഡ്ഫോൺസ് ആണ് ബെറ്റർ. പക്ഷെ എനിക്കറിയില്ല ഇപ്പൊ ഇത് എങ്ങനെയാ ഹാൻഡിൽ ചെയ്യുന്നത്. ഇത് പുതിയ ഇയർഫോൺ ആണ്, സൗണ്ട് ക്ലിയർ ആണ്. എന്നാൽ ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ഒത്തിരി വെള്ളത്തിന്റെ അടുത്തുണ്ടെങ്കിൽ, ഞാൻ സീസൺ സ്മോളിന്റെ മുമ്പിൽ നിൽക്കുവാണ്. ഇവിടെ 70 വാട്ടർ ഫൗണ്ടൻസ് ഉണ്ട്, ഇവിടെ ഒത്തിരി വെള്ളത്തിന്റെ സൗണ്ട് ഉണ്ട്. ഹോപ്പ്ഫുള്ളി എന്റെ ഒച്ച ക്ലിയർ ആണ്, പിന്നെ വെള്ളത്തിന്റെ സൗണ്ട് കൂടുതൽ ഓവർ പവറിങ് അല്ല. എന്നാൽ ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ഒത്തിരി ട്രാഫിക്കിന്റെ അടുത്താണെങ്കിൽ, ഇപ്പം ഞാൻ ആമതോര മോളും ഫീനിക്സ് മോളുടെ ആമതോര മോളും സീസൺ മോളുടെ അടുത്ത് നിൽക്കുവാണ്, മിഡിൽ നിൽക്കുവാണ്. ഇവിടെ ഒത്തിരി ട്രാഫിക് ഉണ്ട്, മെയിൻ റോഡാണ്. ഹോപ്പ്ഫുള്ളി എന്റെ ഒച്ച ക്ലിയർ ആണ്, പിന്നെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കൂടുതൽ ഓവർ പവറിങ് അല്ല. എന്നാൽ ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ഒത്തിരി ആൾക്കാരുടെ അടുത്ത്, ഒത്തിരി മെഷീൻസിന്റെ അടുത്തൊക്കെ ആണെങ്കിൽ, ഞാനിപ്പോ മോളിലാണ്, ഞാൻ ഒരു ആർക്കേഡിലാണ്, ഇവിടെ ഒത്തിരി ആൾക്കാരുണ്ട്, ഒത്തിരി മെഷീൻസിന്റെ വീഡിയോ ഗെയിംസിന്റെ ഒക്കെ ഒച്ചയുണ്ട്. ഹോപ്പ്ഫുള്ളി എന്റെ ഒച്ച ക്ലിയർ ആണ്, പിന്നെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കൂടുതൽ ഓവർ പവറിങ് അല്ല. ഓക്കെ, നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞു. ഇപ്പൊ നമുക്ക് സംസാരിക്കാം എന്തായാലും എന്റെ എക്സ്പീരിയൻസ്. സോ ബേസിക്കലി ഇത് ഏത് സിനാരിയോയിൽ ഞാൻ യൂസ് ചെയ്താലും ഇതിൽ എനിക്ക് എന്റെ ഒച്ച അത്ര ഇഷ്ടപ്പെട്ടില്ല. സോ ബേസിക്കലി ഇത് ഒത്തിരി നാച്ചുറൽ സൗണ്ടിങ് ഇയർഫോൺ അല്ല. ഇത് നോയിസ് ക്യാൻസലേഷൻ ചെയ്യാൻ നോക്കുമ്പം എന്റെ ഒച്ച ഒത്തിരി മഫിൾഡായി പോകും. എന്റെ ഒച്ചന്റെ ക്വാളിറ്റി അത്ര നല്ല അല്ലായിരുന്നു. ഇപ്പം ഇത് സ്പെഷ്യലി നിങ്ങൾ ഇയർഫോൺ ഇട്ടിട്ട് ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, പക്ഷെ നോർമൽ സ്പീക്കറിൽ അത്ര നിങ്ങൾക്ക് പിടികിട്ടില്ല. ഞാൻ ഇത് ഡിഫറെന്റ് സിനാരിയോസിൽ യൂസ് ചെയ്തപ്പോൾ ഒരു കാര്യം എനിക്ക് മനസ്സിലായി. ഇതില് ബേസിക്കലി കൂടുതൽ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഉണ്ടെങ്കിൽ എന്റെ ഒച്ച അത്ര താഴോട്ട് പോകും, അത്ര അത് മഫിൾഡായി പോകും. പക്ഷെ ബാക്ക്ഗ്രൗണ്ടിൽ കൂടുതൽ ഒച്ച ഇല്ലെങ്കിൽ ഇതിന്റെ സൗണ്ട് ഓക്കെയാണ്, നല്ലതല്ല. സോ ബേസിക്കലി എന്റെ സിനാരിയോയിൽ ഇത് യൂസ് ചെയ്താലും എനിക്ക് അത്രയൊന്നും 12,000 റുപ്പീസിന്റെ ഇയർഫോണിന്റെ പെർഫോമൻസ് എനിക്ക് കണ്ടില്ല. ഇപ്പം ഇത് ഒരു കാര്യം എനിക്ക് ഇഷ്ടപ്പെട്ടത്, ഇത് ബേസിക്കലി കോളിങ്ങിന് വേണ്ടിയിട്ടും നോയിസ് ക്യാൻസലേഷൻ അവർ ഇട്ടിട്ടുണ്ട്. ബാക്കി എക്സ്പെൻസീവ് ഇയർഫോണിലും കോളിംഗിൽ നോയിസ് ക്യാൻസലേഷൻ ഇല്ല. ഇവിടെ അതുണ്ട്, പക്ഷെ ഇവിടുത്തെ അൽഗോരിതം ഇതുവരെ അവർ ശരിയാക്കിയിട്ടില്ല. മേ ബി ഫ്യൂച്ചർ അപ്ഡേറ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഇതിന്റെ സൗണ്ട് ബെറ്റർ ആവും. പക്ഷേ ഞാൻ ടെസ്റ്റ് ചെയ്തിട്ട് ഞാൻ പിന്നെ വീഡിയോ ഇടാം. പക്ഷെ ഇപ്പം ഒരു 3 ദിവസം മുമ്പേ ഇത് ലോഞ്ച് ആയിട്ടുള്ളൂ. അത് കാരണം ഇപ്പം ഇതിന്റെ മൈക്രോഫോൺ സൗണ്ട് എനിക്ക് അത്ര ഇഷ്ടമില്ല. ഇപ്പം ഇതില്
സ്പീക്കേഴ്സ് ഒത്തിരി നല്ലതാണ്. ഇതിൽ അപ്ഗ്രേഡ്സ് ഒത്തിരി ചെയ്തിട്ടുണ്ട്. ഒരു ഇതില് ഇപ്പം 2 സ്പീക്കേഴ്സ് ഉണ്ട്. ഒരെണ്ണം ബേസിന് വേണ്ടിയിട്ട് വലിയ സ്പീക്കർ, ഒരെണ്ണം മിഡ്സും ലോസിനും വിഡ്സും ഹൈസിനും വേണ്ടിയിട്ട് ചെറിയ സ്പീക്കർ. ഇതില് നിങ്ങൾ പാട്ട് കേൾക്കുമ്പോൾ ബേസും നല്ല കേൾക്കാം, പിന്നെ വോക്കൽസും നല്ല കേൾക്കാം. എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് നല്ല സൗണ്ട് കേൾക്കണമെങ്കിൽ, എന്ന് പറഞ്ഞാൽ ആൾക്കാര് സംസാരിക്കുന്നത് നല്ലപോലെ കേൾക്കണമെങ്കിൽ അത് ഇതിൽ കേൾക്കാം. മൂവീസ് ഒക്കെ കാണുവാണെങ്കിൽ അത് നല്ലപോലെ ക്രിസ്പ് ക്ലിയർ നിങ്ങൾക്ക് കേൾക്കാം. നിങ്ങൾ പാട്ട് കേൾക്കുവാണെങ്കിൽ അതിന് വേണ്ടിയിട്ടും നല്ലതാണ്. ജിമ്മിൽ യൂസ് ചെയ്യാം, നോർമൽ ഏത് സിനാരിയോയിലും യൂസ് ചെയ്യാം. ഇതിന്റെ ഇക്വലൈസർ ഇപ്പം ഇനിയും കസ്റ്റമൈസബിൾ ആണ്. ബേസിന് വേണ്ടിയിട്ട് ഡിഫറെന്റ് ഇക്വലൈസർ ഉണ്ട്, പിന്നെ നോർമൽ ഇക്വലൈസറും വേറെ ഉണ്ട്. പിന്നെ ഇത് 2 ഡിവൈസിൽ കണക്ട് ആവും, അതും ഒരു നല്ല ഓപ്ഷനാണ്. അത് ബേസിക്കലി ഞാൻ ഫുൾ റിവ്യൂല് ഞാൻ അതെല്ലാം പറയും. ഇത് ഓൺലി മൈക്ക് ടെസ്റ്റ് ആയിരുന്നു. അത് കാരണം മൈക്കിന്റെ പെർഫോമൻസ് നിങ്ങൾ കണ്ടു കഴിഞ്ഞു, നിങ്ങൾ സ്വയം ഡിസൈഡ് ചെയ്യാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. മാത്രമേ ഉള്ളൂ ഈ വീഡിയോന് വേണ്ടിയിട്ട്. സെയിം വീഡിയോ നിങ്ങൾക്ക് ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദിയിൽ കാണണമെങ്കിൽ എന്റെ വേറെ 2 ചാനലുണ്ട്, അതിന്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിനകത്ത് ഇടാം. മാത്രമേ ഉള്ളൂ ഈ വീഡിയോന് വേണ്ടിയിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ കാണാൻ വരെ ഒരു പുതിയ വീഡിയോ ആയിട്ട്. ബൈ ബൈ.